ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു സ്ക്ലീൻ തിങ്സ്. ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് സയൻസിൻ്റെ യൂണിറ്റ് 3 ശാസ്ത്ര പഠന ലക്ഷ്യങ്ങളാണ്. അതിൽ ഒരു ഹെഡിംഗ് ആണ് ശാസ്ത്ര പഠന ലക്ഷ്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് എക്സാമിന് കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ നമുക്ക് റിലവൻ്റ് ആയി തോന്നുന്ന, നമുക്ക് പഠിക്കാൻ പറ്റുന്നതായിട്ടുള്ള പോയിന്റ്സ് മാത്രം എടുത്ത് പഠിക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ടിക്ക് ചെയ്തിട്ടുള്ള പോയിന്റ്സ് ആണ് ഞാൻ പറയുന്നത്. കൗതുകം, ജിജ്ഞാസ, നിരീക്ഷണ പാഠം എന്നിവ പരിപോഷിക്കുക. അപ്പോൾ കുട്ടികളെ നമ്മൾ ഈ ഒരു ശാസ്ത്ര പഠനത്തിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് കുട്ടികൾക്ക് ഒരു കാര്യത്തിനെക്കുറിച്ച് അന്വേഷിക്കാനും അതിനോടൊരു കൗതുകം ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഉന്മൂലനം ചെയ്യുക. അത് നമ്മുടെ ശാസ്ത്ര പഠനത്തിൻ്റെ ഏറ്റവും വലിയൊരു പങ്കാണെന്ന് പറയാൻ പറ്റും. ശാസ്ത്രം പഠിക്കുന്ന ഒരാൾ അന്ധവിശ്വാസങ്ങളെ അനാചാരങ്ങളെ എന്ത് ചെയ്യരുത്, അതിൻ്റെ പിന്നാലെയല്ല പോരുത്, ഒരിക്കലും അതിന് പിന്നാലെ പോരുത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും പാടുള്ളൂ. പ്രകൃതി പ്രതിഭാസങ്ങളെ വിശകലനം ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ പ്രകൃതി പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത്, അതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാക്കുക. സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാട് വ്യാപിക്കുക. അതായത് ഇനി വരുന്ന തലമുറയ്ക്കും കൂടി ആവശ്യമുള്ള രീതിയിൽ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്നൊരു കോൺസെപ്റ്റ് കൂടി ഉണ്ടാക്കിയെടുക്കണം. ദൈനംദിന ജീവിതവുമായിട്ട് ശാസ്ത്ര പഠനത്തെ എന്ത് ചെയ്യുക, ബന്ധപ്പെടുത്തുക. നമ്മുടെ ഡെയിലി ലൈഫിൽ ഈ ശാസ്ത്ര പഠനം കൂടി എന്ത് ചെയ്യുക, അത് നമ്മൾ എന്ത് ചെയ്യുക ഉൾപ്പെടുത്തുക. അതായത് ഈ അന്ധവിശ്വാസങ്ങളും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം തീരുമാനമെടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ, അതൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ ഡെയിലി ലൈഫ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഒരു 5 എണ്ണം 6 7 എണ്ണം നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ പോയിൻറ്റ്സ് എടുത്ത് പഠിക്കാം. ഇനി അതിൻ്റെ തൊട്ടടുത്ത പേജിലുള്ളതാണ് ശാസ്ത്ര സാക്ഷരത കൈവരിച്ച ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട സവിശേഷത. അപ്പോൾ ശാസ്ത്ര സാക്ഷരത ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ട സവിശേഷത പറഞ്ഞത്, സമൂഹത്തിൽ നടക്കുന്ന ദുരാചാരങ്ങളെയും അശാസ്ത്രീയതകളെയൊക്കെ കുറിച്ച് തിരിച്ചറിയാനും അതിനെതിരെ പ്രതികരിക്കാനും എന്ത് ചെയ്യണം, സാധിക്കണം. പരിസ്ഥിതി പ്രശ്നങ്ങളോട് ക്രിയാത്മകമായിട്ട് ഇടപെടാൻ സാധിക്കണം. ദൈനംദിന ജീവിതവുമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരങ്ങൾ കണ്ടെത്താനും ഉത്തരത്തിൻ്റെ സാധുത വിലയിരുത്താനും സാധിക്കണം. ശാസ്ത്രാശയങ്ങളും ശാസ്ത്ര പ്രക്രിയകളും നിത്യജീവിതത്തിൽ പ്രയോഗിക്കാൻ കഴിയണം. പിന്നെ ആനുകാലികമായിട്ടുള്ള മാസികകൾ, വാർത്താമാധ്യമങ്ങൾ എന്നിവയൊക്കെ വായിച്ച് ശാസ്ത്രക്കുറിപ്പുകൾ തയ്യാറാക്കി ലേഖനങ്ങൾ വായിച്ച് അപഗ്രഥിക്കാനും കഴിയണം. പിന്നെ പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്താനും അതിൻ്റെ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചൊരു ധാരണ നേടാനുള്ള ഒരു കൗതുകം, അതുപോലെ ഒരു അന്വേഷണ മനോഭാവം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു ശാസ്ത്ര സാക്ഷരത കൈവരിക്കുന്ന ഒരാൾക്കുണ്ടായിരിക്കേണ്ട സവിശേഷതകൾ. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടേമാണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത്. ശാസ്ത്രബോധം, ശാസ്ത്രീയ മനോഭാവം എന്നൊക്കെ പറയുന്നതിനാണ് സയൻറ്റിഫിക് ടെമ്പർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യുക്തിപൂർവ്വമായിട്ട് നമുക്ക് വിവേകത്തോടെ ചിന്തിക്കാനുള്ള ഒരു മനസ്ഥിതി ഉള്ളതിനെയാണ് നമ്മൾ സയൻറ്റിഫിക് ടെമ്പർ. അത് ആദ്യമായി കൊണ്ടുവന്നത് ജവഹർലാൽ നെഹ്റു ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാക്ക് ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്നൊരു പുസ്തകത്തിലാണ് അദ്ദേഹം ഈ ഒരു ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. അത് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഒരു സയൻറ്റിഫിക് ടെമ്പറിൻ്റെ സവിശേഷതകൾ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കാണുന്ന സവിശേഷതകളാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഇതിലും നമുക്ക് റിലവൻ്റായി തോന്നുന്ന, നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു 5-6 പോയിൻറ്റ്സ് മാത്രം നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. ഒരുപാട് വാരിക്കൂരിയൊന്നും പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതിൽ ഞാൻ ടിക്ക് ഇട്ടിട്ടുള്ള കുറച്ച് പോയിൻറ്സ് പറയാം. അതിലൊന്നാമത്തേണ് തുറന്ന മനസ്സ്. നമുക്ക് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഓപ്പൺ മൈൻഡ് ആയിരിക്കണം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തീരുമാനമെടുക്കാവൂ എന്നാണ് പറഞ്ഞു. ശാസ്ത്ര പഠനം നടത്തുന്ന ഒരാൾ എന്തായാലും എന്ത് ചെയ്യുക, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തീരുമാനിക്കാൻ പാടുള്ളൂ. ചോദ്യം ചെയ്യാനും ചോദ്യം ചെയ്യപ്പെടാനുള്ള അവകാശം അംഗീകരിക്കണം. നമ്മൾ മറ്റൊരാളെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചും നമ്മൾ ചോദ്യം ചെയ്യപ്പെടാനുള്ള ആ ഒരു അവകാശം നമ്മൾ എന്ത് ചെയ്യുക, അംഗീകരിക്കണം. വിവരങ്ങൾ വിശകലനം ചെയ്യാനും വ്യാഖ്യാനിക്കാനുമുള്ള കഴിവുണ്ടാക്കണം. അളക്കാനും വിവരം രേഖപ്പെടുത്താനുമുള്ള കഴിവ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പറഞ്ഞത്. അപ്പോൾ അതിലൊരു 5-6 പോയിൻറ്റ്സ് പഠിക്കുക. തുറന്ന മനസ്സായിരിക്കണം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ തീരുമാനമെടുക്കാവൂ. ചോദ്യം ചെയ്യാനും ചോദ്യം ചെയ്യപ്പെടാനുള്ള ഒരു അവകാശം അംഗീകരിക്കുക. അളക്കാനും വിവരം രേഖപ്പെടുത്താനുള്ള കഴിവ്. വിവരം വിശകലനം ചെയ്യാനും വ്യാഖ്യാനിക്കാനുമുള്ള കഴിവ്. അപ്പോൾ ഒരു 5-6 പോയിൻറ്റ്സ് പഠിക്കുക. ഇനി സയൻറ്റിഫിക് ടെമ്പറിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, തൊട്ടടുത്ത പേജിൽ കാണാം. ശാസ്ത്രീയ മനോഭാവം വളർത്തുന്നവരുടെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും വിശകലനം ചെയ്യാനും അപഗ്രഥിക്കാനും നിഗമനത്തിലെത്താനുള്ള ശേഷികളൊക്കെ ഉണ്ടാവുന്നില്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള ശേഷികളൊക്കെ ആർജിക്കാൻ സാധിക്കുന്നുണ്ട്. യുക്തിസഹമായിട്ട് അപഗ്രഥിക്കാനും മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകാനും ശാസ്ത്രീയ മനോഭാവം സഹായകമാണ്. പിന്നെ പ്രശ്നങ്ങളെ യുക്തിപൂർവ്വം സമീപിക്കാനുള്ള മനസ്ഥിതി കുട്ടികൾ രൂപപ്പെടുന്ന ശാസ്ത്ര പഠനം ഉപയുക്തമാക്കേണ്ടതാണ്. അപ്പോൾ ഒരു ശാസ്ത്ര പഠനത്തിലോടുകൂടി കുട്ടികളിൽ ഓരോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് യുക്തിപൂർവ്വം സമീപിക്കാനുള്ള ഒരു മനസ്ഥിതി കൂടി കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം. സയൻറ്റിഫിക് ടെമ്പറുള്ള ഒരു വ്യക്തിക്ക് യുക്തിസഹമായിട്ട് കാര്യങ്ങളെ അപഗ്രഥിക്കാനും സാമൂഹിക പരിഷ്കരണത്തിൽ പങ്കാളിയായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം കൂടി എഴുതാനും ചെയ്യേണ്ടത്. ആദ്യം സയൻറ്റിഫിക് ടെമ്പർ എന്താണെന്നാണ് എഴുതേണ്ടത്. യുക്തിപൂർവ്വം വിവേകത്തോടെ ചിന്തിക്കാനുള്ളൊരു മനസ്ഥിതി, അതിനാണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം സയൻറ്റിഫിക് ടെമ്പർ എന്താ എഴുതുക, പിന്നെ അതിൻ്റെ സവിശേഷതകളായിട്ടുള്ള കുറച്ച് പോയിൻറ്സ് പറഞ്ഞ് ഒരു 5-6 എണ്ണം പഠിക്കുക. പിന്നെ അതിൻ്റെ പ്രാധാന്യം എന്താണ്, നമുക്കിതൊക്കെ ജസ്റ്റ് ഒരു അറിയുന്ന കാര്യങ്ങളാണ്. സയൻറ്റിഫിക് ടെമ്പർ ഉള്ള ഒരാൾ യുക്തിപൂർവ്വമായിട്ടും ആയിരിക്കും സമീപിക്കുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ ഒരു ശാസ്ത്ര പഠനത്തിലൂടെ സാക്ഷ്യം വരിക്കേണ്ടത്, പിന്നെ ശേഷികൾ എന്ത് ചെയ്യുന്നുണ്ട്, വളരുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എഴുതുന്നതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ യൂണിറ്റിനകത്ത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.